ഹലോ, ഇതാണ് കൊറിയയിലെ സബ്വേയുടെ ഉൾവശം. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഒരു ബോഗിയാട്ടോ. അപ്പോൾ ഇതിന് രണ്ട് വശത്തും ഇതുപോലെ തന്നെ ഡോറുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ളൊരു ലുക്ക്. ഇതുപോലെ ഇരുവശങ്ങളിലായിട്ടാണ് സീറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ സബ്വേ പോകുന്ന ലൈനിൻ്റെ മാപ്പാട്ടോ ഇവിടെ ഉള്ളത്. അതിൻ്റെ സ്റ്റേഷൻസും കാര്യങ്ങളൊക്കെയാണ്. ഈ കാണുന്ന സീറ്റ് പ്രഗ്നൻറ്റ് വുമൻസിന് വേണ്ടിയിട്ട് റിസർവ്ഡ് ആണ്. അവിടെ പ്രഗ്നൻറ്റ് വുമൺ ആയിട്ടുള്ളവർക്കാണ് അവിടെ ഇരിക്കാൻ പറ്റുക. പിന്നെ എല്ലാ ബോഗിയിലും ഇതുപോലെ ഇങ്ങനെയുള്ള ഡിസ്പ്ലേകൾ ഉണ്ടായിരിക്കും. അവിടെ സ്റ്റേഷൻ നെയിമും ഡോർ ഏത് സൈഡിലാണ് ഓപ്പൺ ആവണേന്നൊക്കെ കാണിക്കും. ഈ കാണുന്ന സീറ്റ് മുതിർന്നവർക്കുള്ളതാണ്. അതായത് സീനിയർ സിറ്റിസൺസിന് മാത്രമേ അവിടെ ഇരിക്കാൻ പാടുള്ളൂ. വളരെ നീറ്റും ക്ലീനും ആട്ടോ, സ്റ്റേഷനാണെങ്കിലും ബോഗിയുടെ ഉൾവശമൊക്കെ ആണെങ്കിലും. കൊറിയയിൽ ഏറ്റവും കൂടുതൽ അവർ യൂസ് ചെയ്യുന്നൊരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റത്തിൽ ഒന്നാണ് സബ്വേ. അതുകൊണ്ട് തന്നെ സോൾ ആയാലും ബുസാൻ പോലുള്ള എല്ലാ സിറ്റികളിലും ഇതുപോലെ സബ്വേ സ്റ്റേഷൻസ്, സബ്വേ ലൈനുകളും ഉണ്ട്. കൊറിയയിലെ മിക്ക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും അതുപോലെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും അതുപോലെ തന്നെ മെയിനായിട്ടുള്ള എല്ലാത്തിനെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് സബ്വേയുടെ ലൈൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ പോകണമെങ്കിലും വളരെ ഈസിയാണ് സബ്വേ ഉള്ളതുകൊണ്ട് തന്നെ. താരതമ്യേന ഫെയറും നമ്മൾക്ക് അഫോർഡബിളാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരും സബ്വേ ഉപയോഗിക്കും. പക്ഷേ ഈ ഒരു റഷ് ടൈം ഉണ്ട് ഇവിടെ. രാവിലെ ആണെങ്കിലും ഈവനിങ് ടൈമിലാണെങ്കിലും അത്യാവശ്യം നല്ല തിരക്കാട്ട്. അതുകൊണ്ട് സബ്വേ ഇപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് ഇതിങ്ങനെ ഫ്രീ ആയിട്ട് കാണുന്നത്. ഇവിടെയുള്ള ഡിസ്പ്ലേയിൽ കൊറിയനിലും അതുപോലെ തന്നെ ഇംഗ്ലീഷിലും അവർ അനൗൺസ് ചെയ്യും. പിന്നെ ഈ കാണുന്നതാണ് സോളിലെ മൊത്തത്തിലുള്ള സബ്വേ ലൈൻസ്. നമ്മളിപ്പോൾ ഉള്ളത് യെല്ലോ ലൈനിലാണ്. അപ്പം നമുക്ക് ട്രാൻസ്ഫറും വേറെ എവിടേക്ക് പോകണമെങ്കിൽ ട്രാൻസ്ഫർ ചെയ്ത് വേറെ ലൈൻ കയറാനും എല്ലാം ഇവിടെ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെയുള്ള കൊറിയയിലെ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.